എല്ലാവർക്കും നമസ്കാരം. ഞാൻ ജോബി. ബെറിയപ്പ് ഇപ്പോൾ ഭയങ്കര താരമായിക്കൊണ്ടിരിക്കുന്ന ഒന്നാണ്. അതിനെ നമുക്കൊന്ന് വീട്ടിലുണ്ടാക്കിയാലോ? വളരെ ഈസി ആയിട്ട് ചെയ്യാവുന്നതേ ഉള്ളൂ. ഇതെങ്ങനെയാണെന്ന് നോക്കാം. ബെറിയപ്പം ഉണ്ടാക്കാനും വേണ്ടി 2 ടേബിൾ സ്പൂൺ ഓട്സ് നല്ലതുപോലെ ഒന്ന് വറുത്തെടുക്കാം. ഓട്സ് വറുത്തെടുത്തതിന് ശേഷം സ്ട്രോബെറി ഒട്ടും വെള്ളം ചേർക്കാതെ ഒന്ന് അരച്ചെടുക്കാം. അരച്ചെടുത്തതിന് ശേഷം ഇതിലേക്ക് പാകത്തിന് വേണ്ട പഞ്ചസാര ഇട്ട് കൊടുക്കാം. കുട്ടികൾക്ക് കൊടുക്കുമ്പോൾ കുറച്ച് മധുരം വേണമല്ലോ. അതിനുശേഷം ഇതിലേക്ക് 2 ടേബിൾ സ്പൂണ് നല്ല കട്ട തൈരാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഇനി ഇത് സ്പൂൺ ഉപയോഗിച്ച് നല്ലതുപോലൊന്ന് മിക്സ് ചെയ്തെടുക്കാം. കുറച്ച് ബ്ലാക്ക്ബെറി എടുത്തിട്ടുണ്ട്. ഇത് മിക്സിയിൽ അടിക്കേണ്ട, സ്പൂൺ ഉപയോഗിച്ച് നല്ലതുപോലൊന്ന് ഉടച്ചെടുക്കണം. നല്ലതുപോലെ ഉടച്ചെടുത്തതിന് ശേഷം പാകത്തിന് വേണ്ട പഞ്ചസാരയും 2 ടേബിൾ സ്പൂണ് തൈരും കൂടെ ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അങ്ങനെ വളരെ എളുപ്പത്തിൽ ബ്ലാക്ക്ബെറി യോഗട്ട് റെഡി ആയി കഴിഞ്ഞിട്ടുണ്ട്. കുറച്ച് നട്ട്സ് എടുത്തിട്ടുണ്ട്. ബദാമും കാഷ്യൂസും പിസ്തയും പീനട്ടൊക്കെ ഒന്ന് ചതച്ചെടുക്കാം. ഒരുപാട് ചതഞ്ഞു പോകരുത്, ഈ ഒരു പരുവത്തിൽ. അതിനുശേഷം ഒരു പ്ലാസ്റ്റിക് ഷീറ്റ് ഞാൻ ടേപ്പ് വെച്ച് ഒട്ടിച്ചതാണ് ബെറിയപ്പം ഉണ്ടാക്കാനും വേണ്ടി. അതിലേക്ക് വറുത്ത് വെച്ചിരിക്കുന്ന ഓട്സ് ആദ്യം ഇട്ട് കൊടുക്കാം. ഓട്സ് ഇട്ടതിന് ശേഷം സ്ട്രോബെറി യോഗട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പ്ലാസ്റ്റിക് ഷീറ്റ് വേണമെന്നില്ല, നല്ലൊരു ഗ്ലാസ് ആണെങ്കിലും മതി. മുകളിലും താഴെ ഒരേ വലുപ്പത്തിലൊക്കെ വരുന്ന ഗ്ലാസ്സുകൾ വീട്ടിൽ കാണില്ലേ, അതേ ഗ്ലാസ്സിൽ വേണമെങ്കിൽ നമുക്ക് സിമ്പിളായിട്ട് ബെറിയപ്പം ഉണ്ടാക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് ഫ്രഷ് ഫ്രൂട്ട്സ് ആണ് ഇട്ട് കൊടുക്കുന്നത്. ബ്ലൂബെറി, മാംഗോ, കിവി, ഗ്രേപ്സ് ഒക്കെയാണ് ഇട്ട് കൊടുക്കുന്നത്. തയ്യാറാക്കി വെച്ചിരിക്കുന്ന ബ്ലാക്ക്ബെറി യോഗട്ട് കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമ്മൾ നട്ട്സ് പൊടിച്ചത് വെച്ചിട്ടുണ്ടായിരുന്നു, അതുകൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. കുറച്ച് വാനില ഐസ്ക്രീം കുട്ടികൾക്ക് കൊടുക്കുമ്പം ഐസ്ക്രീമും കൂടെ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ അവർക്ക് ഒരുപാട് ഇഷ്ടമായിരിക്കും. ഈ ഐസ്ക്രീമിന് മുകളിലായിട്ട് നമുക്ക് കുറച്ച് കോൺഫ്ലെക്സ് ഇട്ട് കൊടുക്കാം. കോൺഫ്ലെക്സിൻ്റെ മുകളിലായിട്ട് ഓറിയോയുടെ ഓയിസ് കൂടി ഇട്ട് കൊടുക്കാം. അവസാനമായിട്ട് കുറച്ച് നട്ട്സ് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അങ്ങനെ വളരെ രുചികരമായിട്ടുള്ളതും ഹെൽത്തിയുമായിട്ടുള്ള ബെറിയപ്പ് റെഡി ആയിട്ടുണ്ട്. ഇതിനി ഈ ഷീറ്റിൽ നിന്ന് നമുക്ക് മാറ്റാം. ഐസ്ക്രീമിൻ്റെ ഭാഗം ഒഴിവാക്കി കഴിഞ്ഞാൽ വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് ഇത് ഉപയോഗിക്കാം. കണ്ടില്ലേ, എന്തൊരു ഭംഗിയാണ് കാണാൻ തന്നെ. കഴിക്കാനും അതുപോലെ നല്ല ടേസ്റ്റാണ്. ഹെൽത്തിയും ഈസിയും ടേസ്റ്റിയുമായിട്ടുള്ള ബെറിയപ്പ് റെഡി ആയി കഴിഞ്ഞു. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് നമ്മൾക്ക് കാണാം. താങ്ക് യു.